നമസ്കാരം. കാരശ്ശേരി മാഷുടെ അഭിപ്രായമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹം പ്രൊഫസറാണ്, റിട്ടയർഡ് ആയത് കോളേജ് അധ്യാപകനായിട്ടാണ്. ഇദ്ദേഹത്തിന് റിട്ടയർഡ് ആകുമ്പോൾ ഏകദേശം 100,000 രൂപയ്ക്കടുത്ത് ശമ്പളമുണ്ടാകും. ആ സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ മണ്ണിലെ പണിക്ക് വരുന്ന ആൾക്ക് അദ്ദേഹം 500 രൂപ കൂലി കൊടുത്തു. അതായത് 100,000 രൂപ ശമ്പളം എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തെ വേതനം 3,300 കൂടുതൽ. 3,300 രൂപയോളം വേതനം മേടിക്കുന്ന ഒരാൾ അതിലേറെ ശാരീരിക അധ്വാനം ചെയ്യുന്ന ഒരു കൂലിപ്പണിക്കാരന് കൊടുക്കുന്നത് 500 രൂപ. അപ്പൊ എങ്ങനെയാണ് പൊരുത്തപ്പെടുക? രാവിലെ 10 മണിക്ക് കോളേജിൽ പഠനം തുടങ്ങി 5 മണി വരെ അദ്ദേഹം പഠനം നടത്തിയപ്പോ അദ്ദേഹത്തിന് ഒരു മണ്ണിലധ്വാനിക്കുന്ന കർഷകന്റെ അത്ര വിയർപ്പൊഴുക്കേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും ഇദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ കൂലി 3,000 മേലെയും മറ്റേയാൾക്ക് 500 രൂപയും. ഇത് അസന്തുലിതാവസ്ഥയല്ലേ? ഈ ചുമ്മാ ഡയലോഗ് അടിക്കാനൊക്കെ ആർക്കും പറ്റും. ഒരു ചാനലിൽ ഒരു ഫെമിനിസ്റ്റായ സിനിമാ നടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്ത്രീ പുരുഷ തുല്യതയെക്കുറിച്ചൊക്കെ വലിയ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കെ അവതാരകനൊരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഇതാണ്, മോഹൻലാൽ നായകനായിട്ട് അഭിനയിക്കുമ്പോൾ 2 കോടി പ്രതിഫലം, അതേ സിനിമയിൽ നായികയായിട്ട് ശോഭനയുണ്ടെങ്കിൽ അവർക്ക് 2 കോടിയുണ്ടോ പ്രതിഫലം? അവിടെ ചോദ്യത്തിൽ തീർന്നു കാര്യങ്ങൾ. ഇവിടെ എന്താണ് സംഭവിച്ചത്? അധ്വാനത്തെ എന്നും ആരാധിച്ചതാണ് ഭാരതത്തിന്റെ സംസ്കാരം. എന്നാൽ ഇടക്കാലത്ത് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ജാതീയതയും ഒക്കെ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഹിന്ദുക്കളായിട്ട് അതില്ലാതാക്കിയിട്ടുണ്ട്. ഇവിടെ പുലയനും പറയനും നായരും നമ്പൂരിയുമായിട്ട് ഹൈന്ദവ സമൂഹം ഭിന്നിച്ചിട്ടുണ്ട്. അത് മതപരിവർത്തനത്തിന് കാരണമായിട്ടുണ്ട്. ഹൈന്ദവ സമൂഹത്തിന്റെ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷെ എപ്പോഴെല്ലാം ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം ഭാരതത്തിൽ ഋഷി പരമ്പര അവതരിച്ചിട്ടുണ്ട്, അവരതില്ലാതാക്കിയിട്ടുണ്ട്. അത് വിവേകാനന്ദ സ്വാമികളാവട്ടെ, ഇനി കേരളത്തിലേക്ക് വന്നാൽ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയും അന്നത്ത് പത്മനാഭനും ടി കെ മാധവനും അങ്ങനെ നിരവധി നവോത്ഥാന നായകന്മാരും ആചാര്യന്മാരും ചേർന്ന് ഈ ജാതീയതയെ തൊട്ടുകൂടായ്മ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഈ തൊട്ടുകൂടായ്മയും ജാതീയതയും ഈ മാഷുടെ അഭിപ്രായം കേട്ടാൽ കരുതും നമ്മുടെ ഭാരതത്തിൽ മാത്രം ഉണ്ടായിരുന്നതാണ് എന്ന്. 100 വർഷം മുമ്പ് അമേരിക്കയിൽ അടിമക്കച്ചവടം ഉണ്ടായിരുന്നു. മനുഷ്യൻ മനുഷ്യന്റെ കഴുത്തിൽ കയറിട്ട് തെരുവോരങ്ങളിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയൊരു ചരിത്രം പറയുവാനുണ്ട് അമേരിക്കയ്ക്കും അറേബ്യയ്ക്കും എന്നറിയണം. എബ്രഹാം ലിങ്കനാണ് അമേരിക്കയിൽ അടിമക്കച്ചവടം നിരോധിച്ചത്. ഇവിടെ നമ്പൂരിയെ കാണുമ്പോൾ പുലയൻ ഓടിക്കൊടുത്താൽ മതി. ഈ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ ഹിന്ദു സമൂഹത്തിന്റെ ശാപമായിരുന്നു. അത് ഹിന്ദുക്കളായിട്ട് തന്നെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇന്ന് പുലയനും പറയനും അമ്പലത്തിലെ ശാന്തിക്കാരനാകുവാൻ ഒരു തടസ്സവുമില്ല. RSSന്റെ പ്രചാരകനായ മാധവ്ജി ആലുവയിൽ തന്ത്രവിദ്യാപീഠം സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് ജാതിയിൽപ്പെട്ട ആളാണെങ്കിലും നിങ്ങൾക്ക് അമ്പലത്തിലെ ശാന്തിക്കാരനാകുവാനും തന്ത്രശാസ്ത്രം പഠിക്കുവാനും ഈ കാലഘട്ടത്തിൽ ഒരു തടസ്സവുമില്ല എന്ന് മനസ്സിലാക്കണം. ഇവിടെ ബ്രിട്ടീഷുകാരൻ നമ്മളെ കോളനിയാക്കിയത് നമ്മുടെ അസംഘടിതാവസ്ഥയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ അസംഘടിതാവസ്ഥയെ പരിഹരിക്കണം, ഈ കാര്യത്തിലും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ബ്രിട്ടീഷുകാരൻ കോളനിയാക്കിയത് ഇന്ത്യയെ മാത്രമായിരുന്നില്ല. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം എന്ന് എന്തുകൊണ്ടാണ് ബ്രിട്ടനെ അഭിസംബോധന ചെയ്യുന്നത്? അവരുടെ അധീനതയിലുള്ള എല്ലാ ഭൂപ്രദേശങ്ങളിലും ഏതെങ്കിലും സമയത്ത് സൂര്യൻ ഉദിച്ചു നിൽക്കുന്നുണ്ടാവും എന്നതുകൊണ്ടാണ്. അപ്പൊ 100 കണക്കിന് പ്രദേശങ്ങൾക്ക് മുകളിൽ, രാജ്യങ്ങൾക്ക് മുകളിൽ അവർ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. അവർ ഏതെല്ലാം രാജ്യത്ത് ചെന്നുവോ അതിനെയെല്ലാം ക്രൈസ്തവവൽക്കരിക്കുവാനും ഒരുപോലെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ 200 വർഷക്കാലം ഭാരതം ഭരിച്ചിട്ടും അവർക്ക് ക്രൈസ്തവ രാഷ്ട്രമാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. 700 വർഷക്കാലം ഇസ്ലാമിക മതഭ്രാന്തന്മാരായ രാജാക്കന്മാർ ഭാരതം ഭരിച്ചിട്ടും അവർക്ക് ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കുവാനും കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? ഭാരതം ജാതീയതയും തൊട്ടുകൂടായ്മ ഒക്കെ ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായി അതിന്റെ സംസ്കാര വേഗമായിരുന്നു. പുലയനും പറയനും സമരം നടത്തിയിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ ഞങ്ങൾക്ക് കയറണം. അവർക്ക് ഗുരുവായൂരപ്പനോട് അഭിപ്രായ വ്യത്യാസമില്ല. നമ്പൂരി ആരാധിക്കുന്ന ഗുരുവായൂരപ്പൻ ഞങ്ങളുടേത് കൂടി ദൈവമാണ് എന്നതായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഓടിക്കയറുവാനുള്ള സമരമാണ് കേരളത്തിന്റെ നവോത്ഥാന സമരമെങ്കിൽ, യൂറോപ്പിന്റെ നവോത്ഥാനം ഞങ്ങൾക്ക് ക്രിസ്തുമതം വേണ്ട, ഞങ്ങൾക്ക് ബൈബിൾ വേണ്ട എന്ന് പറഞ്ഞതായിരുന്നു.
ഒരിടത്ത് മതം വേണ്ടെന്ന് പറഞ്ഞപ്പോൾ മതം വേണം, ഞങ്ങൾക്ക് അമ്പലത്തിലേക്ക് കയറണം എന്നതായിരുന്നു നവോത്ഥാന സമരത്തിന്റെ ആവശ്യം എന്നുകൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തുല്യത ഒരിക്കലും ഒരു തൊഴിലുണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. ഈ ഒരു കമ്പനിയിൽ അവിടുത്തെ മാനേജറും തൂപ്പുകാരനും ഒരേ തസ്തികയിലല്ല. ഈ അന്തരം എല്ലാ മേഖലയിലുമുണ്ട്. ഈ കാരശ്ശേരി മാഷ് കോളേജിൽ പഠിപ്പിക്കുമ്പോൾ അവിടുത്തെ തൂപ്പുകാരനും പ്രൊഫസറായ കാരശ്ശേരി മാഷക്കും തുല്യതയ്ക്ക് വേണ്ടി അദ്ദേഹം അവിടെ വാദിച്ചിട്ടുണ്ടോ? തൂപ്പുകാരനാണ് കൂടുതൽ പണിയെടുക്കുന്നത്, അതുകൊണ്ട് 100,000 രൂപ തൂപ്പുകാരനും ശമ്പളം കൊടുക്കണം, എങ്കിൽ മാത്രമേ ഞാൻ ഈ ശമ്പളം മേടിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ അർത്ഥശൂന്യമായ ഹിന്ദുവിരുദ്ധതയുടെ ഡയലോഗുകൾ എന്നതിലുപരി ഇതൊന്നും പ്രാധാന്യം അർഹിക്കുന്നില്ല. അർഹിക്കുന്ന പുച്ഛത്തിൽ തള്ളിക്കളയുക. നന്ദി, നമസ്കാരം.